കഴിഞ്ഞ മാസം 1-ാം തീയതി അനുവദിച്ച അന്ത്യോദയ എക്സ്പ്രസിന് കാസർഗോഡ് സ്റ്റോപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് സമരമാണ്. കാസർഗോഡിന്റെ ഒരു സ്റ്റേഷന്റെ മാത്രം പ്രശ്നമല്ല, കാസർഗോഡ് ജില്ലയിലെ ആകെ വികാരമാണ് നിങ്ങളിവിടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരത്തേക്ക് കൂടുതൽ വണ്ടികൾ വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടു. അതിലൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ഏറ്റവും സാധാരണ ആളെ സംബന്ധിച്ചിടത്തോളം സഞ്ചരിക്കാനുള്ള ഒരു ട്രെയിൻ, ഒരു അൺറിസർവ് ട്രെയിൻ വേണമെന്നത്. അത് ഗവൺമെന്റ് അംഗീകരിച്ചു എന്നുള്ള നല്ല കാര്യമാണ്. അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് മന്ത്രിയുടെ തന്നെ കത്ത് ലഭിക്കുകയും ചെയ്തു. ആ കത്തിൽ പറയുന്നത് നിങ്ങൾ നൽകിയ നിവേദനത്തിന്റെ ഭാഗമായി കൊച്ചുവേളിയിൽ നിന്നും മംഗലാപുരത്തേക്ക് അന്ത്യോദയ എക്സ്പ്രസ് അനുവദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മണ്ഡലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ഈ ട്രെയിനുമായി ബന്ധപ്പെട്ട് ലഭിക്കുമെന്നാണ്. പക്ഷേ സ്റ്റോപ്പ് പ്രഖ്യാപിച്ച സമയത്ത് റെയിൽവേ ബോർഡാണ് സ്റ്റോപ്പ് പ്രഖ്യാപിക്കേണ്ടത്. സ്റ്റോപ്പ് പ്രഖ്യാപിച്ച സമയത്താകട്ടെ കാസർഗോഡിനെ ഒഴിവാക്കി. വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ട്രെയിൻ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് സ്റ്റോപ്പിനെ കുറിച്ച് ചർച്ചയുണ്ടായിരുന്നില്ല. റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ ബോർഡാണ് തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനത്തിന്റെ ഭാഗമായി വടക്കേ മലബാറിൽ വളരെ പ്രയാസം ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മംഗലാപുരത്ത് നിന്നും ഈ ട്രെയിൻ കണ്ണൂർ വരെ എത്തുമ്പോൾ പൂർണ്ണമായിട്ടും വേക്കന്റ് ആയിട്ട് ആളില്ലാതെയാണ് പോകുന്നത്. കാരണം മംഗലാപുരത്തുള്ള ധാരാളം ആളുകൾ കാസർഗോഡ് വരേണ്ടതുണ്ട്, അവർക്ക് ഇതിന് കയറാൻ കഴിയും. അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് കണ്ണൂരിലേക്ക് പോകേണ്ടതുണ്ട്, അതിന് കയറാൻ കഴിയില്ല. ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുമ്പോഴും കണ്ണൂരിൽ നിന്ന് ഒരാൾക്ക് പോലും ഈ കാസർഗോഡ് ജില്ലയിലെ ആളുകൾക്ക് വരാൻ കഴിയാത്ത സ്ഥിതിയാകുന്നത്. ഈ വസ്തുത ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹിയിൽ പോയ സമയത്ത് അതിനു മുമ്പ് തന്നെ റെയിൽവേ ജനറൽ മാനേജറെ ധരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേ ബോർഡ് ചെയർമാനുമായി വിശദമായിട്ട് അരമണിക്കൂറോളം ചർച്ച ചെയ്തു. അദ്ദേഹത്തിന് ബോധ്യമാണ്. പക്ഷേ ഞങ്ങൾ റെയിൽവേ ബോർഡാണ് തീരുമാനിച്ചത്, അതിനുശേഷമാണ് മാറ്റം വരുത്താൻ നമ്മൾ കഴിയാകുന്നതാണ്.